बिहारी। जय गोपी जनवल्लभा जय गिरिवरदारी। जय गोपी जनवल्लभा जय गिरिवरदारी। यशोदनन्दन व्रज जनरञ्जन यशोदनन्दन व्रज जनरञ्जन यमुनातीरवनचारी जय कुञ्ज बिहारी। जय राधा माधव जय कुञ्ज बिहारी। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। जय जय प्रभुपाद जय जय प्रभुपाद। जय जय गुरुदेव जय जय गुरुदेव। निताय गौर हरि बोल हरि बोल निताय गौर हरि बोल। हरे कृष्ण। ओम अज्ञानतिमिरान्धस्य अनाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतापदकं श्रीगुरु वैष्णवांश श्रीरूपं सागरजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्ण पादां गणललितां श्रीविशाखान्वितां च। हे कृष्णा करुणा सिन्धो दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमस्तुते। तप्त काञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिय। वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्या नमामि भक्तशक्ति नित्यानन्दमहं सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि। नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गौरस्य नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्री प्रभुपाद की जय, गुरु महाराज की जय। ताय गौर प्रेमानंदे। हरे बोल। ഹരേ കൃഷ്ണ. ഇന്ന് സ്കന്ധം 1 അധ്യായം 3 ശ്ലോകം 39. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
अदेहधन्या भगवन्तयुक्तं यद्वासुदेवय किल लोकनाथे कुर्वन्ति सर्वात्मकमात्मभावं न यत्र भूया परिवर्त उग्रः अदेहधन्या भगवन्तयुक्तं यद्वासुदेवे किल लोकनाथे कुर्वन्ति सर्वात्मकमात्मभावं न यत्र भूयः परिवर्त उग्रः अदेहधन्या भगवन्तयुक्तं यद्वासुदेवे किल लोकनाथे कुर्वन्ति सर्वात्मकमात्मभावं न यत्र भूयः परिवर्त उग्रः. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് 2 പ്രാവശ്യം എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദേഹധന്യാ ഭഗവന്തയുക്തം യദ്വാസുദേവേ കില ലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം നയത്ര ഭൂയാ പരിവർത്ത ഉഗ്രഹ അദേഹധന്യാ ഭഗവന്തയുക്തം യദ്വാസുദേവാ കില ലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം നയത്ര ഭൂയഃ പരിവർത്ത ഉഗ്രഹ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊടു 3 പേര്. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അദ്ദേഹതന്യാ ഭഗവന്തയുക്തം യദ്വാസുദേവൈ അഖില ലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം നയത്ര ഭൂയാ പരിവർത്ത ഉഗ്രഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ രാജി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദേഹധന്യാ ഭഗവന്തയുക്തം യദ്വാസുദേവ അഖില ലോകനാഥേ കുർവന്തി സർവാത്മഭാവം നയത്ര ഭൂയാ പരിവർത്ത ഉഗ്രഹ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്ദേഹധന്യാ ഭഗവന്തയുക്തം യദ്വാസുദേവേ കില ലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം നയത്ര ഭൂയഃ പരിവർത്ത ഉഗ്രഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മല്ലിക മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദേഹധന്യാ ഭഗവന്തയുക്തം യദ്വാസുദേവേ കില ലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം നയത്ര ഭൂയഃ പരിവർത്ത ഉഗ്രഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബിനിം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദേഹധന്യാ ഭഗവന്തയുക്തം യദ്വാസുദേവ കില ലോകനാഥേ കുർവന്തി സർവാത്മകാത്മഭാവം നയത്ര ഭൂയ പരിവർത്ത ഉഗ്രഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദേഹധന്യാ ഭഗവന്തയുക്തം യദ്വാസുദേവേ കില ലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം നയത്ര ഭൂയഃ പരിവർത്ത ഉഗ്രഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദേഹധന്യ ഭഗവന്ത ഇത്തം യദ്വാസുദേവേഖില ലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം നയത്ര ഭൂയഃ പരിവർത്ത ഉഗ്രഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദേഹധന്യ ഭഗവന്ത ഇത്തം യദ്വാസുദേവേ കില ലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം നയത്ര ഭൂയഃ പരിവർത്ത ഉഗ്രഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലിയുണ്ണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധേഹധന്യ ഭഗവന്ത ഇത്തം യദ്വാസുദേവേഖില ലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം നയത്ര ഭൂയ പരിവർത്ത ഉഗ്ര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കൊരു ശ്ലോകം കൂടി എടുക്കുന്നുണ്ട്. അപ്പൊ മറ്റുള്ളവർക്കൊക്കെ അടുത്ത ശ്ലോകം ചൊല്ലാം. അതിന്റെ പദാനുപദാർത്ഥവും വിവർത്തനം ഭാവാർത്ഥം നമുക്ക് നോക്കാം. അതാ അപ്രകാരം ഇഹ ഈ ലോകത്തിൽ ധന്യ വിജയകരമാകുക ഭഗവാൻ തഹ പൂർണ്ണാഭിജ്ഞൻ ഇത്തം അവിധം യത് എന്ത് വാസുദേവ പരമദിവ്യത്വം കൃഷ്ണേ അഖില സർവാത്മന അംഗീകരിക്കുക ലോകനാഥേ സർവപ്രപഞ്ചങ്ങളുടെയും നിയന്താവ് കുർവന്തി പ്രചോദിപ്പിക്കുന്നു സർവ ആത്മകം 100% ആത്മാവ് ഭാവം പരമാനന്ദം ന ഒരിക്കലും എത്ര എവിടെയാണോ ഭൂയ വീണ്ടും പരിവൃത ആവർത്തനം ഉഗ്ര ഭയാനകം. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ കി ജയ്. വിവർത്തനം. ഈ ലോകത്തിൽ അവിധമുള്ള അന്വേഷണങ്ങളാൽ മാത്രമേ ഒരാൾക്ക് പൂർണ്ണ അഭിജ്ഞാനിയായ വിജയിയാകുവാൻ കഴിയൂ. അത്തരം അന്വേഷണങ്ങൾ സർവ പ്രപഞ്ചങ്ങളുടെയും നേതാവായ പരമദിവ്യത്വം കൃഷ്ണനുള്ള ആത്മജ്ഞാനപരമായ അതീന്ദ്രിയ പരമാനന്ദ പ്രേമനിർവൃത്തിയെ പ്രാർത്ഥനാപൂർവം ക്ഷണിച്ചു വരുത്തി ഭയാനകമായ ജനിമൃതി ആവർത്തന ചക്രങ്ങളിൽ നിന്നും 100% മുക്തി ഉറപ്പാക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ കി ജയ്. അനിത മാതാജി ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള സന്യാസിമാരുടെ അന്വേഷണങ്ങളെ അവരുടെ അതീന്ദ്രിയ സ്വഭാവത്തിന്റെ യോഗ്യതകളെ അടിസ്ഥാനമാക്കി ശ്രീ സൂതഗോസ്വാമി വാഴ്ത്തുകയുണ്ടായി. നേരത്തെ നിർണയിച്ചതുപോലെ ഭഗവത് ഭക്തർക്ക് മാത്രമേ ഭഗവാനെ ഗണ്യമായ അളവിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല അത്രത്തോളം ഭഗവാനെ മനസ്സിലാക്കാൻ മറ്റാർക്കും സാധ്യമല്ല. ആകയാൽ ഭക്തർ സമസ്ത ആത്മീയ വിജ്ഞാനത്തിലും പൂർണ്ണ അഭിജ്ഞരാണ്. നിരപേക്ഷ സത്യത്തിന്റെ അവസാന വാക്ക് പരമദിവ്യോത്തമ പുരുഷനാകുന്നു. നിർവ്യക്തിക ബ്രഹ്മവും കേന്ദ്രീകൃത പരമാത്മാവും പരമദിവ്യോത്തമ പുരുഷന്റെ ജ്ഞാനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് അറിയുന്ന ഒരാൾ ഭഗവാന്റെ ബഹുമുഖങ്ങളായ ശക്തികളെയും അദ്ദേഹത്തിന്റെ വിസ്തരണങ്ങളെയും അങ്ങനെ ഭഗവാനെ സംബന്ധിച്ച് സർവ്വതിനെയും കുറിച്ച് സമഗ്രമായി മനസ്സിലാക്കുന്നു. ആകയാൽ ഭക്തരെ സർവപ്രകാരത്തിലും സമ്പൂർണ്ണ വിജയം കൈവരിച്ചവരായി അനുമോദിക്കുന്നു. പരിശുദ്ധ ഭഗവത് ഭക്തൻ ഭയാനക ഭൗതിക ക്ലേശങ്ങളായ ജനിമൃതി ആവർത്തന ചക്രത്തിൽ നിന്നും മുക്തി നേടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ കി ജയ്.
അടുത്ത ഒരു ശ്ലോകം കൂടി നോക്കാം. ശ്ലോകം നമ്പർ 40. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷിഃ നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്തയനം മഹൽ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷിഃ നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്തയനം മഹൽ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷിഃ നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്തയനം മഹൽ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവരൊക്കെ ചൊല്ലിക്കൊള്ളൂ. ഗീത മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി, ഹരേ കൃഷ്ണ, ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷിഃ നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകേ ചരിതം ചകാര ഭഗവാൻ ശ്രീ നിശ്രേയസായ ലോകസ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദിവ്യ മാതാജി, ഹരേ കൃഷ്ണ, ചൊല്ലിക്കൊള്ളു. മാതാജി, ഹരേ കൃഷ്ണ. നെറ്റ്വർക്ക് പ്രശ്നമുണ്ടെന്നു വേറെ. ഹരേ കൃഷ്ണ. വത്സല മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ബലമാതാജി, ഹരേ കൃഷ്ണ. അതോ ഞാനായിപ്പോ ചൊല്ലിയത്? ഓക്കെ ഓക്കെ ഓക്കെ. 2-3 പേരെ അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാരും വേറെ. വത്സല മാതാജി ചൊല്ലിയോ? വത്സലായം. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ, ചൊല്ലിക്കൊള്ളു മാതാജി.
വാസുദേവായ ഇദം ഭാഗവതം നാമ പുരാണ ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി ശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹൽ. ഹരേ കൃഷ്ണ. ശാന്തി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാദിദേവി മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ഭാഗവതം നാമ പുരാണം വിജയനാട് മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ചൊല്ലിയിട്ടുണ്ടായിരുന്നു. മാലതി മാതാജി ചൊല്ലില്ല. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹൽ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദിവ്യ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. നെറ്റ്വർക്ക് എന്ന പ്രശ്നമുണ്ട്. നമുക്ക് അതിന്റെ പദാനുപദാർത്ഥം, ഭാവാർത്ഥം, വിവർത്തനം, ഭാവാർത്ഥം നോക്കാം. ഇതം ഈ ഭാഗവതം പരമദിവ്യത്വം പുരുഷനെ കുറിച്ചുള്ള ആഖ്യാനങ്ങളും അദ്ദേഹത്തിന്റെ ശുദ്ധഭക്തന്മാരെ കുറിച്ചുള്ള വിവരണങ്ങളുമുള്ള ഗ്രന്ഥം. നാമത്തിൽ പുരാണം, വേദ പരിശിഷ്ടം പുരാണം, ബ്രഹ്മസംഹിതം, ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം, ഉത്തമ ശ്ലോക, പരമദിവ്യത്വം പുരുഷന്റെ ചരിതം, പ്രവർത്തനങ്ങൾ, ചകാര രചിച്ചു, ഭഗവാൻ പരമദിവ്യത്വം പുരുഷന്റെ അവതാരം, ഋഷി ശ്രീ വ്യാസദേവൻ, നിശ്രേയസ്സായ പരമക്ഷേമത്തിനായി ലോകസ്യ സർവമാന ജനങ്ങൾക്കും ധന്യം, പൂർണ്ണ വിജയിയായ സ്വസ്തി ഹയനം, സർവ അത്യാനന്ദമയമായ മഹത്, സർവശ്രേഷ്ഠം,
വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ സാഹിത്യ സംബന്ധ അവതാരവും ഭഗവത് അവതാരമായ ശ്രീല വ്യാസദേവനാൽ രചിക്കപ്പെട്ടതുമാകുന്നു. മാത്രവുമല്ല ഈ ഗ്രന്ഥം സർവമാന ജനങ്ങളുടെയും പരമക്ഷേമത്തെ ഉദ്ദേശിച്ചുള്ളതും സർവൈശ്വര്യപ്രദായകവും അത്യാനന്ദമയവും സർവശ്രേഷ്ഠവും സർവ വിജയപ്രദവും ആകുന്നു. അപ്പൊ ഇവിടെ ശ്രീമദ് ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഭാവാർത്ഥം വായിക്കുന്നത് രാജി മാതാജി. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം അഖില വേദ വിജ്ഞാനത്തിന്റെയും ചരിത്രത്തിന്റെയും പരിശുദ്ധ ശബ്ദ ചിത്രീകരണമാണെന്ന് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഉദ്ഘോഷിക്കുന്നു. പരമദിവ്യത്വ പുരുഷനുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചുരുക്കം ചില അതിശ്രേഷ്ഠ ശുദ്ധ ഭക്തന്മാരുടെ തെരഞ്ഞെടുത്ത ചരിത്രങ്ങളാണവയിലെ പ്രതിപാദ്യ വിഷയം. ശ്രീമദ് ഭാഗവതം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗ്രന്ഥരൂപ അവതാരമാകയാൽ അത് അദ്ദേഹത്തിൽ നിന്നും അഭിന്നമാണ്. ഭഗവാനെ ആരാധിക്കുന്നത് പോലെ തന്നെ അത്രത്തോളം ഭക്തിയാധാരങ്ങളോടെ ശ്രീമദ് ഭാഗവതത്തെയും ആരാധിക്കണം. ശ്രദ്ധാപൂർവവും ക്ഷമയോടും വിനയത്തോടും കൂടിയുള്ള ഭാഗവത പഠനത്തിലൂടെ നാം ഭഗവത് പ്രീതിക്ക് പാത്രമാകുന്നു. ഭഗവാൻ സർവപ്രതീതനും അത്യാനന്ദമയനും പരിപൂർണനും പരിപൂർണിതനുമാകയാൽ ശ്രീമദ് ഭാഗവതവും ജ്യോതിയും അപ്രകാരം തന്നെയാകുന്നു. പരമബ്രഹ്മൻ ശ്രീകൃഷ്ണന്റെ സമഗ്ര അതീന്ദ്രിയ ജ്യോതിയും നിഷ്കപടനായ ആത്മീയ ആചാര്യ മുഖത്തു നിന്നുള്ള ശ്രീമദ് ഭാഗവത പാരായണ ശ്രവണ സ്വീകരണത്തിലൂടെ അനുഭവവേദ്യമാകും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത കാര്യദർശിയായ ശ്രീല സ്വരൂപ ദാമോദര ഗോസ്വാമി പൂരിയിൽ മഹാപ്രഭുവിനെ ദർശിക്കാനെത്തുന്ന നിർദ്ദിഷ്ട ഭക്തരോട് ഭാഗവതനിൽ നിന്നും അഭ്യസിക്കണമെന്ന് ഉപദേശിച്ചിരുന്നു. ഭാഗവതൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച യഥാർത്ഥ ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ ആചാര്യനാകുന്നു. മാത്രവുമല്ല ഉദ്ദിഷ്ട ഫലപ്രാപ്തി ഉണ്ടാകണമെങ്കിൽ ഭാഗവത പാഠങ്ങളെ ഭാഗവതത്തിൽ നിന്നും സ്വീകരിച്ചേ മതിയാകൂ. എങ്കിൽ മാത്രമേ ശ്രീമദ് ഭാഗവതത്തെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യത്തിലൂടെ നേടാൻ കഴിയുന്ന സർവ്വ നേട്ടങ്ങളും ശ്രീമദ് ഭാഗവത പഠനത്തിലൂടെ പ്രാപ്തമാക്കാൻ കഴിയുന്ന സ്വയം ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നും നേരിട്ട് പ്രാപ്തമാകുന്ന സർവാതീന്ദ്രിയാനുഗ്രഹങ്ങളും ശ്രീമദ് ഭാഗവതത്തിൽ അടങ്ങിയിരിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭാഗവത പാഠങ്ങളെ ഭാഗവതനിൽ നിന്ന് സ്വീകരിച്ചേ മതിയാകുന്നു. ഭാഗവതത്തിൽ നിന്നല്ല, ഭാഗവതനിൽ നിന്നും. അപ്പൊ ഭാഗവതം എന്ന് പറയുന്നത് ഭക്ത ഭാഗവതവും ഗ്രന്ഥ ഭാഗവതവും രണ്ട് തരത്തിലുണ്ട്. അതിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. പിന്നീട് ശ്രീല പ്രഭുപാദിക്ക്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് की जय, गुरु महाराज की जय. ഗുരു പ്രമാനന്ദേ. ഹരേ രൂപ. ഹരേ കൃഷ്ണ. 39ാമത്തെ ശ്ലോകത്തില് എന്താണ് ആ പരമസത്യത്തെ കുറിച്ചുള്ള അന്വേഷണത്തെ കുറിച്ച് പറയുന്നത് ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാനെ. അതാണ് യഥാർത്ഥമായിട്ട് നമ്മുടെ ജീവിത ഉദ്ദേശം എന്ന് നമ്മൾ മുന്നേയുള്ള ശ്ലോകങ്ങളൊക്കെ പഠിച്ചു അല്ലെ. ഇവിടെ പറഞ്ഞ ഈ ലോകത്തിൽ അവിധമുള്ള അന്വേഷണങ്ങളാൽ മാത്രമേ ഒരാൾക്ക് പൂർണ്ണാജ്ഞാനിയായ വിജയിയാക്കുവാൻ കഴിയുള്ളൂ. ഭൗതികമായിട്ട് നമ്മൾ നേടുന്ന അറിവും ജ്ഞാനവും അതൊക്കെ ഇവിടെ നമ്മുടെ ഈ ശരീരം നശിക്കുന്നതോടെ നശിക്കുന്നതാണ് അല്ലെ. എന്നാൽ ആത്മീയമായിട്ട് നമ്മൾ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതൊക്കെ ശാശ്വതമായിട്ടുള്ളതാണ്.
അത് നമ്മുടെ ആത്മാവിന്റെ കൂടെ തന്നെ നിൽക്കുന്നതാണ്. സർവപ്രവചനങ്ങളുടെയും നേതാവായ പരമദിവ്യത്വം കൃഷ്ണനോടുള്ള ആത്മജ്ഞാനപരമായ അതീന്ദ്രിയ പരമാനന്ദ പ്രേമനിർവൃതിയെ പ്രാർത്ഥനാപൂർവ്വം ക്ഷണിച്ചു വരുത്തി ഭയാനകമായ ജനമൃതി ആവർത്തന ചക്രങ്ങളിൽ 100% മുക്തി ഉറപ്പാക്കുന്നു. നമ്മള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയാലേ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ എല്ലാ കാരുണ്യവും ലഭിക്കുന്നല്ലേ. തിരിച്ച് നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടി വരുന്ന നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിലൊക്കെ പഠിച്ചു അല്ലെ. ജന്മകർമ്മച്ചമേ ദിവ്യം അല്ലെ. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും ലീലകളൊക്കെ ദിവ്യമാണല്ലേ. അത് മനസ്സിലാക്കുകയാണെങ്കിൽ തപ്ത അദ്ദേഹം പുനർജന്മനേതിമാമതി സോർജ, വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ദുഃഖാലയമായിട്ടുള്ള ഭൗതിക ലോകത്തിൽ തിരിച്ചു വരേണ്ടതായിട്ട് ഇല്ല എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും 100% മുക്തി ഉറപ്പാകുന്നു. അപ്പൊ ആ ശൗനകാദി ഋഷികൾ അല്ലെ, അവിടെ കൂടിയിട്ടുള്ള ആ നൈമിശാരണത്തിൽ കൂടിയിട്ടുള്ള ഋഷികളൊക്കെ അവരുടെ നന്മയ്ക്ക് അവരുടെ മാത്രം എന്താണ് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടാണോ ചോദ്യങ്ങൾ ചോദിക്കുന്നതല്ല അല്ലെ. നമ്മൾ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുന്നത് നമുക്ക് എന്താണ് അതിൽ നിന്ന് ബെനിഫിറ്റ് അല്ലെ, നമുക്ക് എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ ഇവിടെ ശൗനകാദി ഋഷികൾ സുതഗോസ്വാമിയോട് ചോദിക്കുന്നത് ലോകത്തിന്റെ ഹിതത്തിനായിട്ട്, ലോകത്തിന്റെ നന്മയ്ക്കായിട്ടാണ് അല്ലെ. സർവമാന ജീവജാലങ്ങൾക്ക് എല്ലാറ്റിനും സർവ്വജീവാത്മാക്കൾക്കും ഉപകാരപ്രദമാകുന്ന കാര്യത്തെക്കുറിച്ചാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. എന്താണ് അത്രയും ശ്രേയസ്കരമായിട്ടുള്ള കാര്യം, എല്ലാവരും ചെയ്യേണ്ട ആ ശ്രേയസ്കരമായിട്ടുള്ള കാര്യം എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ. അതാണ് ഭഗവാന്റെ ഭക്തിയുത സേവനം അല്ലെ. ശ്രീമദ് ഭാഗവതം അതാണ്. അത് നമുക്ക് ആദ്യം ഒന്നാമത്തെ ചോദ്യത്തിലൂടെ നമുക്ക് അതിനുള്ള ഉത്തരമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ പരമ ശ്രേയസ്കരമായിട്ടുള്ള കാര്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക അല്ലെ, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ പറയുന്നത് ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ ഗണ്യമായ അളവിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല അത്രത്തോളം ഭഗവാനെ മനസ്സിലാക്കാൻ മറ്റാർക്കും സാധ്യമല്ല അല്ലെ. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തു ഭക്തിയാമാം അഭിച്ചാൻ, അതിലെ ഭക്തിയിൽ കൂടി മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാന്റെ ആ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കാൻ, പൂർണ്ണമായിട്ട് ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല, എന്നാലും ഭഗവാനെ കുറിച്ച് ഭഗവാൻ തന്നെ സ്വയം വെളിപ്പെടുത്തി തരും അല്ലെ. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബ്രഹ്മാവ് പോലും പറയുന്നു, 4 തലയുള്ള ബ്രഹ്മാവ് പറയുന്നു, എനിക്ക് മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. എല്ലാവരും പറയും എനിക്ക് ഭഗവാനെ അറിയാമെന്ന്, എന്നാൽ ഞാൻ പറയുന്നു എനിക്ക് യാതൊന്നും തന്നെ മനസ്സിലായിട്ടില്ലെന്ന് ബ്രഹ്മാവ് തന്നെ പറയുന്നു. അപ്പൊ ബ്രഹ്മാവാണ് ആദ്യത്തെ ഭഗവാൻ ഇവിടെ സൃഷ്ടിച്ച ജീവാത്മാവല്ല, ജീവസൃഷ്ടി. ബ്രഹ്മാവ് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെയൊക്കെ കാര്യം എന്താണ്? അപ്പോ ഭഗവാന്റെ ഭക്തി സേവനത്തിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ. അതിന് ഉത്തമ ഉദാഹരണമാണ് ശ്രീല പ്രഭുപാദരി. ശ്രീല പ്രഭുപാദരി എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ അദ്ദേഹത്തിന്റെ ഓരോ ഗ്രന്ഥങ്ങൾ എടുത്താലും നിങ്ങൾക്ക് ഏതെങ്കിലും ഓരോ പേജുകളും മറിച്ചാലും അതിൽ എവിടെയെങ്കിലായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ആ സത്യം നമുക്ക് വെളിപ്പെടുത്തി തരും. ആകയാൽ ഭക്തർ സമസ്ത ആത്മീയ വിജ്ഞാനത്തിലും നിരവേശ പൂർണ്ണാഭിജ്ഞരാണ്. നിരവേശ സത്യത്തിന്റെ അവസാന വാക്ക് പരമദിവ്യോത്തമ പുരുഷനാകും അല്ലെ. നമ്മൾ പഠിച്ചു ആ 3 തരത്തിൽ അല്ലെ. ബ്രഹ്മേതി, പരമാത്മേതി, ഭഗവാനേതി, ശബ്ദത അല്ലെ. ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ അല്ലെ. ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന രീതി ഭഗവാൻ എന്നുള്ളതാണ് അല്ലെ. ഭഗവാനിൽ നിന്നാണ് ആ പരമാത്മാവും ബ്രഹ്മവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. നിരപേക്ഷ സത്യത്തിന്റെ അവസാന വാക്ക് പരമദിവ്യോത്തമ പുരുഷനാകും. നിർവ്യക്തിക ബ്രഹ്മവും കേന്ദ്രീകൃത പരമാത്മാവും പരമദിവ്യോത്തമ പുരുഷന്റെ ജ്ഞാനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് അറിയുന്ന ഒരാൾ ഭഗവാന്റെ ബഹുമുഖങ്ങളായ ശക്തികളെയും അദ്ദേഹത്തിന്റെ വിസ്തരണങ്ങളെയും അങ്ങനെ ഭഗവാനെ സംബന്ധിച്ച സർവ്വതിനെയും കുറിച്ച് സമഗ്രമായി മനസ്സിലാക്കുന്നു. ആകയാൽ ഭക്തരെ സർവപ്രകാരത്തിലും സമ്പൂർണ്ണ വിജയം കൈവരിച്ചതായി അനുമോദിക്കുന്നു. പരിശുദ്ധ ഭഗവത് ഭക്തൻ ഭയാനക ഭൗതിക ക്ലേശങ്ങളായ ജനമൃതി ആവർത്തന ചക്രത്തിൽ നിന്നും മുക്തി നേടുന്നു അല്ലെ. ശ്രീമദ് ഭാഗവതം അതിന് ഏറ്റവും എന്താണ് ആ പ്രത്യക്ഷ ഉദാഹരണമാണ് അല്ലെ. നമ്മൾ പഠിക്കുന്ന ഈ ശ്രീമദ് ഭാഗവതം പരീക്ഷിത് മഹാരാജാവ് അല്ലെ ആ മരണഭയത്തിൽ നിന്ന് എന്താണ് ആ ശാപത്തിൽ നിന്നും മോചനം നേടാനായിട്ടാണ് എന്താണ് ഉചിതമായിട്ടുള്ള കാര്യം എന്ന് ചോദിച്ചല്ലേ. അത് പ്രകാരമാണ് ഇവിടെ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അല്ലെ. അതൊക്കെ കേട്ടിട്ട് ശ്രീമദ് ഭാഗവതം 7 ദിവസം കേട്ടിട്ട്
എന്തായ സംഭവിച്ചത്? പരീക്ഷിത് മഹാരാജാവിന് ആ മരണഭയം തന്നെ ഇല്ലാതായി അല്ലെ. അത് കഴിഞ്ഞിട്ട് ചോദിച്ചപ്പോഴേ മരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിന് ഞാൻ ജനിച്ചിട്ട് വേണ്ടേ മരിക്കാൻ എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് മരണഭയം തന്നെയാണ് അല്ലെ. അപ്പൊ അതിനെ ഇല്ലാതാക്കുന്നു. ശ്രീ ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുക, ഇതൊക്കെ പാരായണം ചെയ്യുക അല്ലെ. ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത ഇതൊക്കെ നമ്മൾ നിത്യവും പാരായണം ചെയ്യുക. മറ്റുള്ള ഭക്തന്മാരിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ ലെക്ചേഴ്സ് ഒക്കെ നമ്മൾ കേൾക്കുക. ഉയർന്ന വൈഷ്ണവരിൽ നിന്നുള്ള ലെക്ചേഴ്സ് ഒക്കെ, ശ്രീല പ്രഭുപാദരുടേതായിട്ടുള്ള ലെക്ചേഴ്സ് നമുക്ക് കേൾക്കാൻ സാധിക്കും. അപ്പൊ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് എന്താണ്? ആ ഭൗതികമായിട്ടുള്ള കുറെ നേട്ടങ്ങൾ നേടുന്നതല്ല അല്ലെ, ഭഗവാനെ നമുക്ക് ലഭിക്കുന്നതാണ്. ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ഒക്കെ ചെയ്യുന്നതാണ് യഥാർത്ഥ വിജയം. 40-ാം ശ്ലോകത്തിൽ ശ്രീമദ് ഭാഗവത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നത്. ശ്രീമദ് ഭാഗവത്തിന്റെ മഹാത്മ്യം, ശ്രീമദ് ഭാഗവത്തിന്റെ 12-ാം സ്കന്ധത്തിലെ അവസാന ഭാഗത്തായിട്ട് ശ്രീമദ് ഭാഗവത്തിന്റെ മഹാത്മ്യം എടുത്തു പറയുന്നുണ്ട് കുറെ ശ്ലോകങ്ങളിലായിട്ട്. പിന്നീട് പത്മപുരാണത്തിലും മറ്റുള്ള പുരാണങ്ങളിലൊക്കെ ശ്രീമദ് ഭാഗവത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ ഇവിടെ ശ്രീമദ് ഭാഗവത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നല്ലേ, അതെന്താണ്? അത് ഭഗവാന്റെ അവതാരമാണ് അല്ലെ. ഭഗവാൻ തന്നെയാണ്. ഭാഗവതം എന്ന് പറയുന്നത് സാക്ഷാൽ പരമദിവ്യത്വം പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ഇവിടുന്ന് ലീലകൾ ചെയ്ത് പോയതിനു ശേഷം അല്ലെ, ഇവിടുത്തെ ലീലകൾ അവസാനിപ്പിച്ച് ഗോലോക വൃന്ദാവനത്തിലേക്ക് പോയതിനു ശേഷം ധർമ്മം അല്ലെ, ആ ധർമ്മം ഇരിക്കുന്നത് ശ്രീമദ് ഭാഗവതത്തിലാണ് അല്ലെ. അതാണ് ആദ്യമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണ് അവര് ശൗനകാദി ഋഷികൾ ചോദിക്കുന്ന ചോദ്യത്തിൽ ഉണ്ടായിട്ടുള്ളത് അല്ലെ, എവിടെയാണ് ധർമ്മം വെച്ചിരിക്കുന്നത്, ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഇപ്പോൾ ശ്രീമദ് ഭാഗവതത്തിലാണ് ആ ധർമ്മം ഉള്ളത് അല്ലെ. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പത്മപുരാണത്തില് ധാരാളം ശ്ലോകങ്ങളുണ്ട്. അത് നമുക്ക് ഇനി വരുന്ന ക്ലാസ്സുകളിലൊക്കെ അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാം. അത്രയും പ്രധാനപ്പെട്ടതാണ് അല്ലെ. ആ പത്മപുരാണത്തിൽ പറയുന്ന ഭഗവാന്റെ ഓരോരോ അംഗങ്ങളായിട്ട് ശ്രീമദ് ഭാഗവതത്തിന്റെ ഓരോ സ്കന്ധങ്ങളെയും പറയുന്നു. ഇപ്പോ നമ്മൾ പഠിക്കുന്ന 1-ാമത്തെ സ്കന്ധം അല്ലെ, അത് ഭഗവാന്റെ പാദങ്ങളായിട്ട് പറയുന്നു, 1ഉം 2ഉം ഒക്കെ. അപ്പോൾ അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഗ്രന്ഥരൂപത്തില് ഭഗവാൻ അവതരിച്ചിട്ടുള്ളതാണ് അല്ലെ. ഭഗവാൻ തന്നെ അല്ലെ. വ്യാസദേവൻ ആരാണ്? കൃഷ്ണദ്വൈപായന വ്യാസൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. അപ്പോ ആ വ്യാസദേവനാണ് എല്ലാ വേദങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനം അബോഹനം വേദേശ സർവൈരഹമേവ വേദ്യ വേദാന്ത കൃത്വേദ വിദേവച. വേദങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് വ്യാസദേവനാണ് അല്ലെ. വേദങ്ങളിലൂടെയൊക്കെ അറിയപ്പെടുന്നതും ഭഗവാനെ കുറിച്ചാണ്. എല്ലാ വേദങ്ങളും എഴുതിയിട്ടുള്ളത് ഭഗവാനാണ് അല്ലെ. വ്യാസദേവൻ ഭഗവാന്റെ വിസ്തരണമാണ്, അവതാരമാണ്. അപ്പോൾ ആ എല്ലാ വേദങ്ങളും അറിയുന്നതും ഭഗവാന് തന്നെയാണ് അല്ലെ. അപ്പോൾ എല്ലാ വേദങ്ങളും പഠിക്കുന്നതിന്റെ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ ആ ഭഗവാൻ തന്നെ, വ്യാസദേവൻ തന്നെ എഴുതിയിട്ടുള്ളതാണ് ഇത് അല്ലെ. ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള വ്യാസദേവൻ എഴുതിയിട്ടുള്ളതാണ് ഈ ഗ്രന്ഥം. ആർക്ക് വേണ്ടിയിട്ടാണ്? സർവമാന ജനങ്ങളുടെയും പരമക്ഷേമത്തെ ഉദ്ദേശിച്ചുള്ളതും സർവ ഐശ്വര്യപ്രദായകവും അത്യാനന്ദമയവും സർവശ്രേഷ്ഠവും സർവ വിജയപ്രദായകവും ആകുന്നു അല്ലെ. വ്യാസദേവൻ എല്ലാ വേദങ്ങളും മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടും എന്താണ് ആ പൂർണ്ണമായിട്ടുള്ള സംതൃപ്തി ലഭിക്കുകയുണ്ടായില്ല അല്ലെ. എന്തോ ഒരു ശൂന്യത, എന്തോ ഒരു കുറവ് അനുഭവപ്പെട്ടു അല്ലെ. അപ്പോൾ അതിന്റെ കാരണം നാരദമുനിയോട് ആരാഞ്ഞപ്പോഴാണ് നാരദമുനി പറഞ്ഞിട്ടുള്ളത് അല്ലെ, നിങ്ങൾ ഭഗവാനെ സംബന്ധിക്കുന്ന ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ കുറിച്ചും ഒന്നും നിങ്ങൾ എഴുതിയിട്ടില്ല അല്ലെ. കുറേ കാര്യങ്ങൾ വേദങ്ങളൊക്കെ എഴുതി ചേർത്ത്, എന്നാൽ യഥാർത്ഥ വേദങ്ങൾ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ അല്ലെ. ആ ഭക്തന്മാർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ പ്രിയ ഭക്തന്മാരുടെ ലീലകളെ കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിശദീകരിച്ചിട്ടില്ല അല്ലെ. അതുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതം പിന്നീട് രചിക്കുകയുണ്ടായത്. അപ്പൊ എല്ലാറ്റിന്റെയും, വേദങ്ങളുടെയും ഉപനിഷത്തിന്റെയും എല്ലാറ്റിന്റെയും സത്താണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അല്ലെ. വേദാന്ത സൂത്രത്തിന്റെ ആ വിശകലനം, അതാണ് ശ്രീമദ് ഭാഗവതം എന്ന് ചൈതന്യ മഹാപ്രഭു തന്നെ അത് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീമദ് ഭാഗവതം അഖില വേദവിജ്ഞാനത്തിന്റെയും ചരിത്രത്തിന്റെയും പരിശുദ്ധ ശബ്ദ ചിത്രീകരണമാണെന്ന് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഉദ്ഘോഷിക്കുന്നു.
പരമദിവ്യോത്തമ പുരുഷനുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചുരുക്കം ചില അതിശ്രേഷ്ഠ ശുദ്ധൻ ഭക്തന്മാരുടെ തെരഞ്ഞെടുത്ത ചരിത്രങ്ങളാണ് അവയിലെ പ്രതിപാദ്യ വിഷയം. അല്ലെ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ് ആ ശ്രീമദ് ഭാഗവതത്തില് കുറെ നമ്മൾ പഠിക്കുന്ന കുറെ ലീലകൾ അല്ലെ, ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ളതാണ് അല്ലെ. ഗജേന്ദ്രൻ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണല്ലേ. ആ വൃത്രാസുരൻ ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ 6-ാമത്തെ സ്കന്ധം 8-ാമത്തെ സ്കന്ധം അതിലൊക്കെ പഠിക്കും. അങ്ങനെ ബലി മഹാരാജാവ് അനേകം ഭക്തന്മാര്, ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ കുറിച്ചുള്ള ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള തമ്മിലുള്ള ലീലകളെ കുറിച്ചല്ലേ. കുന്തി മഹാറാണി, ഭീഷ്മ പിതാമഹൻ, അങ്ങനെ കുറെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരും ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്, അവരുടെ ലീലകൾ, അവരും തമ്മിലുള്ള ലീലകളെ കുറിച്ചൊക്കെയാണ് ശ്രീമദ് ഭാഗവതം പൂർണ്ണമായിട്ടും വിശദീകരിക്കുന്നത് അല്ലെ. ഇവിടെ പറയുന്ന ശ്രീമദ് ഭാഗവതം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗ്രന്ഥരൂപ അവതാരമാക്കിയാൽ അത് അദ്ദേഹത്തിൽ നിന്നും അഭിന്നമാണ് അല്ലെ. ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ഓരോരോ അംഗങ്ങളായിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ ഓരോ സ്കന്ധങ്ങളെയും പറഞ്ഞപ്പോ ഭഗവാനും ഈ ശ്രീമദ് ഭാഗവതം തമ്മിൽ യാതൊരു വ്യത്യാസമില്ല അല്ലെ. നമുക്ക് കാണാം സപ്താഹ വേദികളിലൊക്കെ ഭാഗവതത്തിന് ആരതിയൊക്കെ ചെയ്യും അല്ലെ, ഭാഗവതത്തിനെ നമസ്കരിക്കും, ഭാഗവതത്തിന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കും, പൂജകളൊക്കെ ചെയ്യും അല്ലെ. അപ്പോൾ അത് ഭഗവാൻ തന്നെയാണ്. ഗ്രന്ഥരൂപത്തില് ഭഗവാൻ അവതരിച്ചു അല്ലെ. ഭഗവാൻ പലതരത്തിലും അവതാരം എടുക്കുന്നു. മത്സ്യം, കൂർമ്മം, വരാഹം അല്ലെ. പിന്നെന്താണ്, ആ മരത്തിൽ അവതരിക്കുന്നു, ദാരു ബ്രഹ്മനായിട്ട്, ജഗന്നാഥനായിട്ട്, പിന്നെ അങ്ങനെ ഓരോ തരത്തിലും ഭഗവാൻ അവതാരം എടുക്കുന്നു. എന്താണ്, ശിലയുടെ രൂപത്തിൽ അല്ലെ, ഗോവർദ്ധന പർവ്വതമായിട്ട് ഭഗവാൻ അവതരിക്കും. അപ്പോൾ ഇവിടെ ഗ്രന്ഥരൂപത്തിൽ ഭഗവാൻ അവതരിച്ചിരിക്കുന്നു ശ്രീമദ് ഭാഗവതമായിട്ട്. ഭഗവാനെ ആരാധിക്കുന്ന പോലെ തന്നെ അത്രത്തോളം ഭക്തി ആദരങ്ങളോടെ ശ്രീമദ് ഭാഗവതത്തെയും ആരാധിക്കണം. വളരെ പ്രധാനപ്പെട്ട, സാധാരണ ഒരു പുസ്തകമായി കണ്ടിട്ട് നമ്മൾ ഈ ശ്രീമദ് ഭാഗവതത്തെ മനസ്സിലാക്കരുത് അല്ലെ. അനേക ജന്മങ്ങൾ ചെയ്ത പുണ്യം കൊണ്ടാണ് ശ്രീമദ് ഭാഗവതം നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നു. അപ്പൊ അത് അത്രയും പവിത്രമായിട്ടുള്ളത് അല്ലെ. സാധാരണ ഒരു ഗ്രന്ഥം പോലെയല്ല ഈ ശ്രീമദ് ഭാഗവതം. അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ശ്രദ്ധാപൂർവവും ക്ഷമയോടും വിനയത്തോടും കൂടിയുമുള്ള ഭാഗവത പഠനത്തിലൂടെ നാം ഭഗവത് പ്രീതിക്ക് പാത്രമാകുന്നു. ഭഗവാൻ സർവപ്രദീപ്തനും അത്യാനന്ദമയനും പരിപൂർണനും പരിപൂരിതനുമാകിയാൽ ശ്രീമദ് ഭാഗവതം അപ്രകാരം തന്നെയാകുന്നു. പരബ്രഹ്മൻ ശ്രീകൃഷ്ണൻ ഭഗവാന്റെ സമഗ്ര അതീന്ദ്രിയ ജ്യോതിയും നിഷ്കപടനായ ആത്മീയ ആചാര്യമുഖത്തു നിന്നുള്ള ശ്രീമദ് ഭാഗവത പാരായണ ശ്രവണ സ്വീകരണത്തിലൂടെ അനുഭവവേദ്യമാവും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത കാര്യദർശിയായ ശ്രീല സ്വരൂപ് ദാമോദര ഗോസ്വാമി പുരിയിൽ മഹാപ്രഭുവിനെ ദർശിക്കാനെത്തുന്ന നിർദ്ദിഷ്ട ഭക്തരോട് ഭാഗവതത്തിൽ നിന്നും അഭ്യസിക്കണമെന്ന് ഉപദേശിച്ചിരിക്കുന്നു. ഭാഗവതൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച യഥാർത്ഥ ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ ആചാര്യനാകുന്നു. മാത്രമല്ല, ഉദ്ദിഷ്ട ഫലപ്രാപ്തി ഉണ്ടാകണമെങ്കിൽ ഭാഗവത പാഠങ്ങളെ ഭാഗവതനിൽ നിന്നും സ്വീകരിച്ചേ മതിയാകൂ. എങ്കിൽ മാത്രമേ ശ്രീമദ് ഭാഗവതത്തെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യത്തിലൂടെ നേടാൻ കഴിയുന്ന സർവ്വ നേട്ടങ്ങളും ശ്രീമദ് ഭാഗവത പഠനത്തിലൂടെ പ്രാപ്തമാക്കാൻ കഴിയുന്നു. സ്വയം ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് നേരിട്ട് പ്രാപ്തമാക്കുന്ന സർവ അതീന്ദ്രിയ അനുഗ്രഹങ്ങളും ശ്രീമദ് ഭാഗവതത്തിൽ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഗ്രന്ഥഭാഗവതം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ തന്നെ ഗ്രന്ഥരൂപത്തിൽ അവതരിച്ചുള്ളത് അല്ലെ. ഭക്തഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശ്രീല പ്രഭുപാദരെ പോലുള്ള ഉത്തമ ഭക്തന്മാർ, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ, അവരും എന്താണ്? ഭക്തഭാഗവതമാണ് അല്ലെ. അവരെ എല്ലായിടത്തും സഞ്ചരിച്ചുകൊണ്ട് ശ്രീമദ് ഭാഗവതം പ്രചരിപ്പിക്കുന്നു അല്ലെ. അപ്പോൾ അവരെയും ഭാഗവതർ എന്ന് പറയും അല്ലെ. ഭക്തഭാഗവതം എന്ന് പറയുന്നത് ഒരു വ്യക്തി അല്ലെ, ആ ഭഗവാന്റെ പ്രിയ ഭക്തൻ. ഗ്രന്ഥഭാഗവതം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെ ഗ്രന്ഥരൂപത്തിൽ അവതരിച്ചിട്ടുള്ളത് അല്ലെ. ഇപ്പൊ നമ്മള് കേരളത്തിലുള്ളവര് ഭാഗ്യവാന്മാരാ. കാരണം 2 ഭാഗവതവും ഇവിടെ ഉണ്ടായി. ഇവിടെ നിന്നാണ് വിദേശത്തേക്ക് പോയിട്ടുള്ളത്. ഭക്തഭാഗവതവും ഗ്രന്ഥഭാഗവതവും അല്ലെ. ഭക്തഭാഗവതർ ആരാണ്? പ്രഭുപാദരി. ഗ്രന്ഥഭാഗവതം ശ്രീമദ് ഭാഗവതം അല്ലെ. അപ്പൊ ശ്രീമദ് ഭാഗവതം നമ്മുടെ കൊച്ചിയിൽ നിന്നാണ് ലോഡ് ചെയ്തിട്ട് അമേരിക്കയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ ആരാ കൊണ്ടുപോയിട്ടുള്ളത്? ഭക്തഭാഗവതർ അല്ലെ, ശ്രീല പ്രഭുപാദർ. അപ്പോ അങ്ങനെയുള്ള പ്രഭുപാദരെ പോലുള്ള പ്രഭുപാദരുടെ ശിഷ്യന്മാരായിട്ടും അനേകം ഭക്തന്മാർ ഇന്നും ശ്രീമദ് ഭാഗവതമൊക്കെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പ്രചരിപ്പിക്കുന്നു അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ
ഭക്തന്മാരിൽ നിന്ന്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്ന് കേൾക്കണമെന്ന് പറയുന്നു അല്ലെ. ഇസ്കോണിലെ എല്ലാ ക്ഷേത്രങ്ങളിലും നിത്യം ഭാഗവത സേവ എന്ന് പറയും. നിത്യവും എല്ലാ ക്ഷേത്രങ്ങളിലും 8 മണിക്ക് ശ്രീമദ് ഭാഗവതം നടത്തുന്നു, പാരായണം നടത്തുന്നു, ക്ലാസ് നടത്തുന്നു. അപ്പൊ അവരൊക്കെ എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടല്ല അവർ ക്ലാസ് നടത്തുന്നത് അല്ലെ. എന്നാൽ നമുക്ക് കാണാം എന്താണ്, ആരെയും കുറ്റം പറയുന്നതല്ല, എന്താണ് സപ്താഹങ്ങൾ അതൊക്കെ നടത്തുമ്പോൾ ഒരു ബിസിനസിന്റെ മൈൻഡിലാണ് ചില സ്ഥലങ്ങളിലൊക്കെ കാണുന്നത് അല്ലെ. അതിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിന് എത്ര വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ ഓരോ ദിവസവും ഇന്ന പൂജകൾ, ഇന്ന ഫലപ്രാപ്തിക്ക് ഇന്ന പൂജ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഒരു എന്താണ് ഇസ്കോണിലുള്ള ആചാര്യന്മാർ പറയും നമ്മളൊന്നും ക്ഷണിക്കില്ല. എന്താണ്, അവർക്ക് നമ്മളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ അവർക്ക് വലിയ വരുമാനമൊന്നും ഉണ്ടാവില്ല. എന്താണ്, ഒരു ബിസിനസ് പോലെ ഇത്ര ലക്ഷം വരുമാനം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര പെർസെൻറ്റേജ് തരും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ബിസിനസിന്റെ തലത്തിലേക്ക് പോകും. അത് ഒരു ശരിയായ രീതിയല്ല അല്ലെ. അത് നമ്മൾ യാതൊരു ഫലവും പ്രതീക്ഷിക്കാതെ അല്ലെ. നമുക്ക് ഭഗവതാചാര്യന്മാർക്ക് സപ്താഹമൊക്കെ കഴിഞ്ഞ ദക്ഷിണയൊക്കെ കൊടുക്കണം അല്ലെ. അതുപോലും നമ്മൾ കണക്ക് പറഞ്ഞിട്ട് വാങ്ങിക്കരുതെന്ന് പറയും. അപ്പം സന്തോഷത്തോടെ തരുന്നത് ദക്ഷിണ സ്വീകരിക്കും, അങ്ങനെയാണല്ലേ. എന്നാൽ ഇന്നൊക്കെ ഇത്ര ലക്ഷമാണ് എൻ്റെ ചാർജ് അല്ലെ, ഇത്ര ദിവസം ഇന്ന സൗകര്യങ്ങളൊക്കെ വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇതാക്കുക അല്ലെ. അപ്പോൾ അതെന്താണ്, അത് നമ്മൾ അതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് അല്ലെ. എന്താണ്, യാതൊന്നും അന്യാഭിലാഷിതാശൂന്യം അല്ലെ. ഭഗവാന്റെ ഭക്തി സേവനങ്ങളാണ് മറ്റുള്ളവർക്ക് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അല്ലെ. അപ്പോൾ അങ്ങനെ ഭാഗവതം പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ അത് തുടങ്ങുന്നതിന്റെ മുന്നേ നമുക്ക് എത്ര കാശ് കിട്ടും അതൊന്നും നമ്മൾ ചിന്തിക്കരുത് അല്ലെ. യാതൊന്നും ആഗ്രഹിക്കാതെയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ അതൊരു ശരിയായ രീതിയല്ല അല്ലെ. അപ്പോൾ അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ ഭാഗവതം. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് എന്താണ്, ഇവിടെ ഈ സൂതഗോസ്വാമി ശൗനകാദി ഋഷികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന അവിടെ കൂടിയിട്ടുള്ള 80,000-ഓളം വരുന്ന ആ ഋഷികൾക്ക് മാത്രമായിട്ടല്ല അല്ലെ, ലോകത്തിന് മുഴുവനായിട്ടാണ് അല്ലെ. അപ്പൊ ആ ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് കേട്ടിട്ടുള്ള കാര്യങ്ങൾ സൂതഗോസ്വാമി പറഞ്ഞു വരുന്നു എല്ലാവർക്കും ലോകത്തിന്റെ ഹിതത്തിനായിട്ടാണ് അല്ലെ. അപ്പോൾ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ ഇത്ര ദക്ഷിണ വേണം, എനിക്കിത് വേണം, ഇങ്ങനെയല്ല അല്ലെ. യാതൊന്നും പ്രതീക്ഷിക്കാതെ യാതൊന്നും സ്വീകരിക്കാതെയാണ് എല്ലാവർക്കും ആ ശ്രീമദ് ഭാഗവതം പറഞ്ഞു തരുന്നത് അല്ലെ. അപ്പോൾ ആ ശ്രീമദ് ഭാഗവതം അത്രയും പരിശുദ്ധമായത്. അപ്പോൾ ഇവിടെ പറയുന്നു ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരിൽ നിന്ന് കേൾക്കണം അല്ലെ. നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചു ആ പരമ്പരയിൽ നിന്ന് നമ്മൾ കേട്ട് മനസ്സിലാക്കണം എന്നുള്ളത് അല്ലെ. ആ പരമ്പര അല്ലെ, 4 സമ്പ്രദായങ്ങൾ നമ്മൾ പഠിച്ചു. എന്താണ്, ബ്രഹ്മസമ്പ്രദായം, ബ്രഹ്മസമ്പ്രദായം, ശ്രീ സമ്പ്രദായം, കുമാരസമ്പ്രദായം, രുദ്രസമ്പ്രദായം അല്ലെ. ബ്രഹ്മസമ്പ്രദായം ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നത്, പിന്നെ ശ്രീ സമ്പ്രദായം ലക്ഷ്മിദേവിയിൽ നിന്ന് തുടങ്ങുന്നത്, കുമാരസമ്പ്രദായം 4 കുമാരന്മാരിൽ നിന്ന്, പിന്നെ രുദ്രസമ്പ്രദായം ശിവനിൽ തുടങ്ങുന്നത് അല്ലെ. അപ്പോൾ അങ്ങനെയുള്ള ആ 4 സമ്പ്രദായങ്ങളിൽപ്പെട്ട ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ കേൾക്കണം. അപ്പോൾ ഓരോരോ സമ്പ്രദായത്തിലുള്ളതും അവരുടെ അവര് ഓരോ തരത്തിലാണ്. ഇപ്പൊ ശ്രീ സമ്പ്രദായത്തിലാകുമ്പോൾ അവർ ലക്ഷ്മി നാരായണനെയാണ് പൂജിക്കുന്നത് അല്ലെ. എന്നാൽ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് അത് കുറച്ചുകൂടി ഉയർന്ന തലത്തിലുള്ള രാധാകൃഷ്ണന്മാരെ ആരാധിക്കുന്നത് അല്ലെ. നമ്മൾ പഠിച്ചു ലക്ഷ്മി നാരായണന്മാരെ വൈകുണ്ഠത്തിലാണ് അല്ലെ. അതിനും ഉയർന്ന ഫോമിലുള്ളതാണ് ഗോലോക വൃന്ദാവനത്തിലുള്ള രാധാകൃഷ്ണന്മാർ എന്നുള്ളത് അല്ലെ. ആ രീതിയിലാണ് ഇസ്കോണിലൊക്കെ ആരാധന ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ശ്രീമദ് ഭാഗവതം കേൾക്കുമ്പോൾ ശ്രീമദ് ഭാഗവതം മഹത്തരമായിട്ടുള്ളതാണ് അല്ലെ. അത് യഥാർത്ഥമായിട്ടുള്ള സ്രോതസ്സിൽ നിന്ന് നമ്മൾ കേൾക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായിട്ടുള്ള സ്വരൂപ ദാമോദർ ഗോസ്വാമി പറയുന്നു ഭക്തന്മാരോടൊക്കെ ഭാഗവതനിൽ നിന്നും അഭ്യസിക്കണമെന്ന് ഉപദേശിക്കുന്നു. അപ്പോൾ ഭാഗവതൻ എന്ന് പറയുന്നത് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ്, ശ്രീല പ്രഭുപാദരെ പോലുള്ള അല്ലെ. ആ പ്രഭുപാദരുടെ ശ്രീമദ് ഭാഗവതമാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. അപ്പോൾ അങ്ങനെയുള്ള ആ ഗ്രന്ഥങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും ആ ലീലകളെ കുറിച്ചൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും അല്ല. പരമ്പരയിൽ നിന്ന് വരാത്തവരിൽ നിന്ന് നമ്മൾ പഠിക്കുമ്പോൾ അവരുടെ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ആ ഫലപ്രാപ്തി ലഭ്യമാകില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ കൂടുതൽ നമുക്കിനി അടുത്ത് വരുന്ന ക്ലാസ്സുകളിൽ കൂടുതലായിട്ട് ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് മനസ്സിലാക്കാം. ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, മഹാരാജ്.